റിസർച്ചിന്റെ സാന്താമരി എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയ പരമ്പരയായ ദ കോൾ ആൻഡ് ദ മിഷൻ അഥവാ വിളിയും ദൗത്യവും എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നവംബർ മാസം നമുക്ക് വേണ്ടി അനവരതം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധരെയും നമ്മുടെ പ്രാർത്ഥനാ സഹായം അത്രമേൽ ആവശ്യമായ മരിച്ചവരെയും ഓർക്കുന്ന പുണ്യമാസം. നമ്മുടെ ഇടവക ദേവവിളിയെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ വേളയിൽ മോശയുടെ വക്താവായി പിന്നീട് പുരോഹിത ശ്രേഷ്ഠനായി ദൈവം ഉയർത്തിയ അഹരോനെ നമുക്കോർക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം 4:14 മുതലാണ് നാം അഹരോനെ കാണുന്നത്. മോശയുടെ ജ്യേഷ്ഠ സഹോദരനായ അഹരോനെ മോശയ്ക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഒരു സഹായിയായ ദൈവം നിയോഗിക്കുന്നതും പിന്നീട് അതീവ കരുതലോടെയും ഒരുക്കത്തോടെയും കൂടി അഹരോൻ അഭിഷേകം ചെയ്ത് വിശദീകരിക്കുന്നതും പുരോഹിത ശ്രേഷ്ഠനായി അവരോധിക്കുന്നതും നമുക്ക് കാണാം. ഇസ്രായേൽ ജനത്തെ ഫറവയുടെ പക്കൽ നിന്ന് വിമോചിപ്പിച്ച് മരുഭൂമിയിലൂടെ നയിക്കാൻ മോശയെ സഹായിക്കുന്നത് അത്ര ചെറിയ വെല്ലുവിളിയായിരുന്നില്ല. പല വീഴ്ചകളും അഹരോന് സംഭവിക്കുന്നുണ്ടെങ്കിലും പൂർവാധികം തീക്ഷ്ണതയോടെ അഹരോൻ തൻ്റെ പൗരോഹിത്യ ദൗത്യം നിറവേറ്റി. തീക്ഷ്ണത ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമാണത്. ചൂടോ തണുപ്പോ ഇല്ലാത്തവനെ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും എന്ന് ദൈവം പറഞ്ഞ താക്കീത് നമുക്കോർക്കാം. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണിത്. നിങ്ങൾക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. എന്താണ് എന്നെക്കുറിച്ചുള്ള ദൈവപദ്ധതി? ഈ ചോദ്യത്തിന് ഉത്തരം വളരെ ചെറുപ്പം മുതലേ മനസ്സിലാക്കിയവരാണ് ഏറെ വിശുദ്ധരും. അശുദ്ധിയുടെ ഈ ലോകത്ത് വിശുദ്ധി കാത്തു സൂക്ഷിക്കുക അഥവാ വിശുദ്ധിയുടെ വക്താക്കളാവുക എന്നതല്ലേ എന്നെക്കുറിച്ചുള്ള എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി? വിശുദ്ധി കൂടാതെ ദൈവത്തെ കാണുക അസാധ്യമെന്നിരിക്കെ എങ്ങനെ നമുക്ക് വിശുദ്ധിക്ക് വേണ്ടി പോരാടാം? എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് നമ്മെ ചേർത്ത് പഠിക്കുന്ന യേശുവിനോടൊപ്പം നമ്മെ തീക്ഷ്ണതയാൽ കത്തിയിരിക്കുന്നതിന് സഹായകനായ പരിശുദ്ധാത്മാവിനെയും നമുക്ക് കൂട്ടുപിടിക്കാം. അതുവഴി നമുക്ക് ഈ കാലഘട്ടത്തിലെ വിശുദ്ധരും രക്തസാക്ഷികളുമാകാം. നമ്മുടെ ഇടവകയിൽ നിന്ന് ധാരാളം മക്കൾ ദൈവവിളി സ്വീകരിച്ച് ദൈവ ശുശ്രൂഷ ചെയ്യാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.